Hi friends, I am Gina. Welcome to my channel. I am going to make fish biryani. In the beginning, we will make fish biryani. We will make a fish biryani with no name or no fish biryani. I will make fish biryani. Bella Pare and Arapana Mirana, Namakina, Ingen Chinoka, Corona Celevil, Namkang and Biryan, the Arakir Kanamkanoka, and either Ibadavari, Mukakila mean at the tender. Eden the temper the grammar, e fish. Ibada Jashan Arapana, Natalie Bella Para, a padu under Namakinari, fish biryan, the Araka. I know Andy, Ibada Velatuli engine that's a paste at the tender end spoon, Masala the Araka Vendia, Pinamologo Bodivanum. அளவு நான் പറഞ്ഞു தர இதில சேர்க்கும்போது உப்பு ஆவசியத்தினே പിന്നെ குருமுளகு பொடி गरम मसाला பொடி மல்லி பொடி மஞ்சள் பொடி பகுதி நாரங்க மூணு பச்சை மிளகாய் எடுத்துட்டுണ്ട് கறிவேப்பிலை இத்ரே சாதனங்கள் நமக்கு இது மசாலா செய்ய வேணும் പിന്നെ டொமேட்டோ வேணும் ரெண்டு டொமேட்டோ கட் செய்து வச்சிட்டுണ്ട് ரெண்டு ஸ்பூன் தயிர் പിന്നെ കുറച്ച് സവാള നീളത്തിന് കട്ട് ചെയ്തു വെച്ചിട്ടുണ്ട് ഒരു ബേ ലീവ്സ് വേണം കുറച്ച് കറിവേപ്പില പട്ട രണ്ടെണ്ണം എടുത്തിട്ടുണ്ട് ക്ലോവ്സ് അഞ്ചെണ്ണം ഏലക്ക അഞ്ചെണ്ണം ഒരു പച്ചമുളക് പകുതി നാരങ്ങ അരി മൂന്ന് കപ്പ് ബസുമതി റൈസ് എടുത്തിട്ടുണ്ട് ഇതിനൂടെ നമ്മൾ ഇപ്പോ 6 കപ്പ് വെള്ളവും നമുക്ക് വേണം ഇതിപ്പോ 1 മണിക്കൂർ നമ്മൾ ഇതെല്ലാം പാകമാകുന്ന നേരം ഇത് വെള്ളത്തിൽ കുതിർക്കാൻ വെക്കാൻ പോവുകയാണ് കേട്ടോ 3 കപ്പ് അരി സവാള രണ്ട് വലിയ സവാള കുറച്ച് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട് മല്ലിയിലയും പുതിനയിലയും കട്ട് ചെയ്തു വെച്ചിട്ടുണ്ട് പിന്നെ കാഷ്നട്ട് ഉണക്കമുന്തിരി അളവെല്ലാം പറഞ്ഞു രണ്ട് സ്പൂൺ ഇവിടെ ഞാൻ രണ്ട് സ്പൂൺ വെച്ച് എടുത്തിട്ടുണ്ട് രണ്ടെണ്ണം സവാള ഫ്രൈ ചെയ്തു ചേർക്കാനുള്ള സവാള നീളത്തിൽ അരിഞ്ഞത് ഒരെണ്ണം എടുത്തു വെച്ചിട്ടുണ്ട് രണ്ട് സ്പൂൺ നെയ് ഇത്രയും വെച്ച് നമുക്ക് ഒരു ഫിഷ് ബിരിയാണി തയ്യാറാക്കാം അപ്പോൾ നമുക്ക് മീനിന് മസാല ഇത് തയ്യാറാക്കാം മീൻ പൊരിക്കാൻ വേണ്ടിയുള്ള സാധനങ്ങൾ അതിനു വേണ്ടി ഞാൻ ഇവിടെ മുളക് പൊടി എടുക്കുകയാണ് കുരുമുളക് പൊടി മല്ലിപ്പൊടി മസാല കുറച്ച് മസാല ഇരിക്കട്ടെ അത്രേ ഇട്ടിട്ടുള്ളൂ മഞ്ഞൾപ്പൊടി മഞ്ഞൾപ്പൊടിയും കുറച്ച് ചേർത്ത് ബാക്കി ഇരിക്കട്ടെ പച്ചമുളക് ചതച്ചത് ഇതിലോട്ട് ഇട്ട് കൊടുക്കുക രണ്ട് മൂന്ന് പച്ചമുളക് ചതച്ചതാണ് ഇട്ട് കൊടുത്തുള്ള കുറച്ച് നാരങ്ങ കൂടെ ഇതിലോട്ട് പിഴിഞ്ഞൊഴിച്ച് കൊടുക്കുക ഇനി ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഉണ്ടോ അതൊരു ഒരു സ്പൂൺ അതിലോട്ട് ഇട്ട് കൊടുത്തു ഇതിനെ ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്ത് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്യാനുള്ള മസാല റെഡിയാക്കണം വെള്ളം കുറച്ച് വെള്ളം ഒഴിച്ച് ഈ സമയം ഞാൻ അരി അവിടെ കഴുകി വെള്ളത്തിലിട്ടിട്ടുണ്ട് അതൊന്ന് ഇത് റെഡിയാകുന്നത് വരെ അതൊന്ന് കുതിർക്കാൻ വേണ്ടി കിടക്കണം അപ്പോഴേക്കും അതാവും നമുക്കിതിലോട്ട് ഫിഷ് ചേർത്ത് കൊടുക്കണം ഇനി ഇത് നന്നായിട്ട് ഇതിൽ ഈ മസാലയെല്ലാം ഇതിൽ പിടിപ്പിച്ച് കൊടുക്കുക ഇതെല്ലാം ഇവിടെ മിക്സാക്കി വെച്ചിട്ടുണ്ട് ഇനി നമുക്ക് ഓയിൽ ചൂടാവാൻ വെക്കണം ഇത് ആദ്യം ഫിഷ് ഫ്രൈ ചെയ്തെടുക്കുന്നതിന് മുന്നേ തന്നെ നമ്മൾ ഈ ഫസ്റ്റ് എടുത്തു വെച്ചിട്ട് നീളത്തിൽ അരിഞ്ഞിട്ടുള്ള ഈ സവാള നമുക്ക് ഇത് നന്നായിട്ട് മൊരീച്ച് എണ്ണയിൽ നിന്ന് എടുത്തു മാറ്റണം അതും കാഷ്നട്ടും കിസ്മിസും ഇതെല്ലാം മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് ഫിഷ് ചേർത്ത് കൊടുക്കാം അപ്പോൾ നമുക്ക് അതിന് വേണ്ടി ഒരു ഫ്രൈ പാൻ ചൂടാവാൻ വെച്ച് എണ്ണ അതിൽ ചൂടാക്കാൻ വെക്കാം അപ്പോൾ നമ്മുടെ എണ്ണ ഇവിടെ ചൂടായി വന്നിട്ടുണ്ട് അതിലോട്ട് ഞാൻ നീളത്തിൽ അരിഞ്ഞു വെച്ച ഒരു സവാള ചേർത്ത് കൊടുക്കുക നന്നായിട്ട് നല്ല മൊരി ഫ്രൈ ആക്കി എടുക്കണം സവാള നമ്മൾ
എല്ലാ സാധനമൊക്കെ കാണുമ്പോൾ നമുക്കൊരു പേടി തോന്നും. ഞാൻ വീഡിയോ ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ എല്ലാ സാധനം ആദ്യം കാണിക്കുന്നത്. അല്ല, നിങ്ങൾ ഫിഷ് ബിരിയാണി ഉണ്ടാക്കാൻ ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല, എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. സാധനം എല്ലാം ഉണ്ടെങ്കിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഈ സവാള ഇവിടെ നല്ല ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഞാനിത് എണ്ണയിൽ നിന്ന് എടുത്ത് മാറ്റുക. നമുക്കിനി അടുത്ത് കാഷ്യൂനട്ട് അതുകൂടെ ഇതിലിട്ട് എടുക്കണം. അതിനെ ഇതുപോലെ നമുക്ക് ഫ്രൈ ചെയ്ത് ഒന്നെടുക്കണം. ഇതെല്ലാം എടുത്തു കഴിഞ്ഞിട്ട് നമ്മൾ ഫിഷ് ഇട്ട് കഴിഞ്ഞാൽ കുഴപ്പമില്ല, ഇല്ലെങ്കിൽ പിന്നെ ഫിഷിൻ്റെ സ്മെല്ലായി കഴിഞ്ഞാൽ എണ്ണ അത്രയും നമുക്ക് വേസ്റ്റ് ആകത്തില്ല. അതുകൊണ്ടാണ് ആദ്യം ഇത് ചെയ്യുന്നത്. ഇത് നന്നായി ഒന്ന് മുരിഞ്ഞ് വന്നിട്ട് നമുക്ക് എണ്ണ ഫ്രൈ ആകുമ്പോൾ ഇത് എണ്ണയിൽ നിന്ന് മാറ്റാം. നമുക്ക് കാഷ്യൂനട്ട് എടുക്കാം. കാഷ്യൂനട്ടും കിസ്മിസൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് ഫ്രൈ ആകും. കാര്യം നമ്മൾ എണ്ണ നന്നായി ചൂടായിരിക്കുകയാണ്. നിങ്ങൾ ഇട്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറരുത്. മാറിക്കഴിഞ്ഞാൽ ഇത് കരിഞ്ഞു പോകും. കരിഞ്ഞു പോയാൽ അത് കൊള്ളത്തില്ല. ഇനി ഞാനിതിലോട്ട് കിസ്മിസ് ഇട്ട് കൊടുക്കുകയാണ്. ഇതെല്ലാം പെട്ടെന്ന് ഫ്രൈ ആവുന്നുണ്ടോ, ഫാസ്റ്റ് ആയിട്ട് എണ്ണ അത്രയ്ക്കും ചൂടായിട്ട് കിടക്കുന്നതുകൊണ്ട് നല്ല ബബിൾ പോലെ ആയിട്ടുണ്ട് കണ്ടോ. നമുക്കൊന്ന് ഇതായി വരുമ്പോൾ തന്നെ എണ്ണ എന്നെ എടുത്ത് മാറ്റണം. ഒരു സാധനം കരിയരുത്, കരിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് പോവും. നമുക്കിത് എണ്ണ എന്നെ എടുത്ത് മാറ്റാം. നമ്മളതെല്ലാം വറുത്തെടുത്ത് കഴിഞ്ഞ് ഇനി നമ്മളിതിലോട്ട് ഫിഷ് ഓരോന്നൂത ഇട്ട് കൊടുക്കുക. നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു പ്രത്യേക മീൻ ഈ ഫിഷാണിത്. നിങ്ങളെല്ലാവരും ഇത് വെച്ചും ഉണ്ടാക്കി നോക്കണം. കാര്യം നമ്മളിപ്പോൾ കിങ് ഫിഷ് കിട്ടിയാലേ നമുക്ക് നെയ് മീനും അതൊക്കെ ഉണ്ടെങ്കിലേ നമുക്ക് ബിരിയാണി ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ള ചിലവർക്കുണ്ട് അങ്ങനെ ഒരു ധാരണ. ഇത് ഉണ്ടാക്കി കഴിയുമ്പോൾ നിങ്ങൾക്ക് ആ ധാരണ മാറിക്കിട്ടും. ഏത് മീൻ വെച്ചും നമുക്ക് ഫിഷ് ബിരിയാണി തയ്യാറാക്കാം എന്നുള്ളൊരു ധൈര്യം വരും നിങ്ങൾക്ക്. ഇത് നന്നായിട്ടൊന്ന് ഫ്രൈ ആവട്ടെ. അപ്പോൾ നമ്മുടെ മീൻ ഇവിടെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഓരോന്നൂതം നമുക്ക് പ്ലേറ്റിലോട്ട് മാറ്റി വയ്ക്കാം. എല്ലാ ഫിഷും ഞാനിത് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേറൊരു പാൻ അടുപ്പത്ത് വെക്കാനുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഈ എണ്ണ തന്നെയാണ് നമ്മൾ അതിലും ഒഴിച്ചു കൊടുക്കുന്നത്, ഉള്ളി വഴറ്റാൻ. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ഫിഷ് മസാല തയ്യാറാക്കാൻ വേണ്ടി പോവുകയാണ്. വേറൊരു പാത്രം അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. ഇതിൽ നിന്ന് എണ്ണ കുറച്ച് ആ മീതയുള്ള എണ്ണ മാത്രം നമ്മൾ അടിയിലോട്ട് ആ ഫ്രൈ ചെയ്തതിൻ്റെ പൊടിയും ഇതൊക്കെ കാണും. അതിലുള്ള മീതയുള്ള എണ്ണ നമ്മളൊരു കുറച്ച് കൂടുതലായിട്ട് ഒഴിക്കണം. മസാല ഒരു 3 സ്പൂൺ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിലോട്ട് നമ്മൾ ചെറുതായി നേരത്തെ അരിഞ്ഞു വെച്ചില്ലേ സവാള, അത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് വഴറ്റിയെടുക്കണം സവാള. നന്നായിട്ട് ഇളക്കിക്കൊടുക്കുക. ഇത് നന്നായി മുരിഞ്ഞ് വന്നിട്ട് മുരിഞ്ഞ് നന്നായി വഴണ്ട് വരണം. ആ തീരെ ഈ എണ്ണി ഇങ്ങനെ നിൽക്കണ്ടോ, നമുക്ക് നന്നായി ആ കുഴഞ്ഞ് വന്നതിന് ശേഷമേ ബാക്കിയുള്ള സാധനങ്ങൾ നമുക്ക് ചേർത്ത് കൊടുത്താൽ മതി. ഇത് ഏകദേശം ആയി വന്നിട്ടുണ്ട്. ഇനി ഞാനിതിലോട്ട് ബാക്കി നേരത്തെ കുറച്ച് മഞ്ഞൾപ്പൊടി വെച്ചിട്ടില്ലേ അത് ഞാനിതിലോട്ട് ഇട്ട് കൊടുത്തു. എന്നിട്ട് നമ്മൾ ആ ബാക്കി വെച്ച ഗാർലിക് പേസ്റ്റും വെളുത്തുള്ളിയും ഇതും കൂടെ അരച്ചത് അതും കൂടെ ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി ഇഞ്ചിയും അരച്ചത് നന്നായിട്ടൊന്ന് ഇത് ചൂടായി വരട്ടെ. എന്നിട്ട് നമുക്ക് ഇതിലോട്ട് ബാക്കിയുണ്ടായിരുന്ന മസാല ഇതിലോട്ട് ചേർത്ത് കൊടുക്കണം. എന്നിട്ടൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇതെല്ലാം ഒന്ന് ഇതിൽ പിടിച്ചതിന് ശേഷം നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കണം. ഇതിലോട്ട് ഞാൻ ബാക്കിയുണ്ടായിരുന്ന നേരത്തെ നമുക്ക് ബാക്കി വന്നില്ല ആ മുളക് പൊടി ഇവിടെ ഇതിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ മുളക് പൊടി ഒന്ന് ചൂടായി വന്നതിന് ശേഷം നമുക്ക് തക്കാളി ഒന്ന് ചൂടായി വന്നിട്ട് ഇനി നമുക്ക് എടുത്ത് കട്ട് ചെയ്ത് വെച്ചിട്ടില്ലേ ആ തക്കാളി ഇവിടെ ഇതിൽ ഇട്ട് കൊടുക്കുക.
I will put the masala in the middle. I will add a chicken. 2 minutes. I will add a chicken. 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 I പിന്നെ ബാക്കി ഞാൻ ആ വർക്കാൻ സമയത്ത് പകുതി നാരങ്ങയും കുറച്ച് ഞാൻ ബാക്കി കണ്ടോ അതില് ബാക്കിയുള്ള കുറച്ച് മാത്രം ഒരു 4-5 തുള്ളി ബാക്കിയുള്ള ഉണ്ടാവും പകുതി നാരങ്ങയിൽ അത്രേ ഞാൻ ഇതില് ചേർത്ത് കൊടുത്തു അത്രേ ചേർത്തതിനെ ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക ഈ സമയം ഉപ്പ് ഉണ്ടാന്ന് നിങ്ങൾ നോക്കിക്കോളണം ഇത് ഇവിടെ റെഡിയായി ഇനി ഞാൻ ഇതിലോട്ട് ഫിഷ് ഇട്ട് കൊടുക്കുക ഫിഷ് എല്ലാ പീസും ചേർക്കുന്നില്ല ഒരു 4-5 പീസ് ഞാൻ വെച്ചിട്ടുണ്ട് അതിനെ നമ്മൾ ഒക്കെ അത് പുറത്ത് വെച്ച് നല്ലൊരു ഭംഗി കിട്ടോ അത് നമ്മ എല്ലാം കൂടി ഇതില് ചേർത്ത് ഇടാക്കുന്നില്ല ഇത്രേ ഞാൻ ചേർത്ത് എന്നിട്ട് ഇതിനെ ഈ മസാല എല്ലാം ഇതിലോട്ട് ഒന്ന് നന്നായി പിടിപ്പിച്ച് എടുക്കണം പൊടിയാണ്ട് നിങ്ങൾ ശ്രദ്ധിച്ച് ഇത് ചെയ്യുക ഇനി നമുക്ക് ഈ ഫ്ലെയിം ഓഫ് ചെയ്ത് ഇനി നമുക്ക് ചോറ് വേവിച്ച് എടുക്കണം I will put the rice in the middle. We will tell you. നിങ്ങളെ എടുക്കുന്ന അരി എങ്ങനത്തതാണോ അതിന്റെ വേവ് എന്താണോ എനിക്ക് അറിയത്തില്ല ഇവിടെ ഞാൻ റെഡിയാക്കുന്നത് എന്തായാലും ഇനി ഇത് നന്നായി തിളച്ചതിന് ശേഷം ഞാൻ 10 മിനിറ്റ് മൂടി വെക്കും എന്നിട്ട് ഇടയ്ക്ക് നോക്കുക വേഗന്ന് ഒരുപാട് വെന്ത് പോവരുത് അരി അതിന് ടേസ്റ്റ് കാണത്തില്ല വെന്ത് കുഴഞ്ഞു പോയാ പല അരിയും പല സൈസ് ടൈപ്പിലാണ് അതിന്റെ വേഗ് വരുന്നത് അതുകൊണ്ട് എന്നിട്ട് ഇതിനെ നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഉപ്പുണ്ടാന്നും കൂടെ ഒന്ന് നോക്കുക വെള്ളത്തിൽ അതിന്റെ ഉപ്പിന്റെ അംശം ആദ്യമേ ഉപ്പെല്ലാം ഉണ്ട് ഇനി നമുക്കിത് ഒന്ന് തിളച്ചതിന് ശേഷം നമുക്കിത് അടച്ചു വെക്കണം ഇതിവിടെ തിളച്ചു വന്നിട്ടുണ്ട് അപ്പോൾ ഞാൻ ഇതിനെ ഇവിടെ അടച്ചു വെക്കുക ഒരു 10 മിനിറ്റ് ഇതിങ്ങനെ അടച്ചു വെക്കുക എന്നിട്ട് നമുക്ക് നോക്കാം ഇതിന്റെ വേഗം എങ്ങനെയാണെന്ന് ഓക്കേ ഇതിപ്പോ ഇവിടെ 10 മിനിറ്റ് ആയിട്ടുണ്ട് കറക്റ്റ് 10 മിനിറ്റ്സ് ആദ്യം നല്ല തിളച്ചപ്പോൾ തീ കൂടിയിരുന്നു പിന്നീട് ഞാൻ അത് കുറച്ചു വെച്ചിട്ടുണ്ട് ഇപ്പോ കണ്ടോ ഇത് വെള്ളം എല്ലാം ഏകദേശം ഇതായിട്ടുണ്ട് ഇനി കുറച്ച് വെള്ളത്തിന്റെ അംശം മാത്രമേ ഉള്ളൂ ഉണ്ട് അതിനെ ഇപ്പോ ഞാൻ ഒന്ന് കൂട്ടി വെച്ച് അതിനെ ഒന്ന് റെഡിയാക്കി നമുക്ക് ഇതിനെ മാറ്റി വെച്ചിട്ട് ഇനി അടുത്ത ഫിഷ് ബിരിയാണി ആയിട്ട് ഇതിനെ തയ്യാറാക്കാനുണ്ട് അപ്പം
വെള്ളമെല്ലാം ഇവിടെ വറ്റി. ഇനി ഞാനിത് മാറ്റിയിട്ട് നമുക്കിനി ഫിഷ് ബിരിയാണി തയ്യാറാക്കാം. ഇനി ഞാൻ അതേ പാത്രം തന്നെ ഇവിടെ എടുത്തിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ഫിഷ് മസാല ഒരു ലെയറായിട്ട് ചേർത്ത് കൊടുക്കുക. ഇത്രയും മസാല ഇതിൽ ചേർത്തു. ഇനി ഞാൻ ഇതിലോട്ട് റൈസ് കുറച്ച് റൈസ് ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലോട്ട് നമ്മൾ കുറച്ച് ആ മല്ലിയിലയും പുതിനയില ഇതെല്ലാം ഇട്ട് കൊടുത്തു. ഫ്രൈ ചെയ്ത് വെച്ചിരുന്നില്ലേ ആ ഓണിയൻ ഇതിലോട്ട് കുറച്ചിട്ട് കൊടുത്തു. ബാക്കിയുള്ള മസാല കൂടെ ഞാൻ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. കുറച്ച് ആ പീസ് മാത്രം ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. ആദ്യം കുറച്ച് മസാല ഇരിക്കട്ടെ, നമുക്ക് പുറത്തൊന്ന് ഡെക്കറേറ്റ് ചെയ്യണമല്ലോ, അപ്പോൾ നമുക്ക് ഇത് ചെയ്ത് കൊടുക്കാം. ഇനി ബാക്കിയുള്ള ചോറ് ഞാൻ ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. ഫുള്ള് ചോറും ഞാൻ ഇതിലിട്ട് കൊടുത്തു. ഇനി നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ഫിഷ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. ഞാൻ ഫിഷ് ഫുള്ള് മസാലയിൽ ചേർക്കാം, പിന്നെ ഞാനിങ്ങനെ കാണിക്കുന്നതേ ഉള്ളൂ. നേരത്തെ നമ്മൾ എടുത്തു വെച്ചിട്ടില്ലേ മസാല കുറച്ചുള്ളത്, ഈ സൈഡിൽ എല്ലാം ഇങ്ങനെ ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ബാക്കിയുള്ള പുതിനയിലയും മല്ലിയിലയും എല്ലാം കൂടെ ഞാൻ ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ആ കേഷ്നട്ടും നമ്മൾ നേരത്തെ ഇതാക്കി വെച്ചിട്ടില്ലേ അതെല്ലാം ഇതിലോട്ടൊന്ന് ചേർത്ത് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള എല്ലാ സാധനവും ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഫ്ലെയിം ഓണാക്കി കൊടുക്കണം. ഇത്രയും സമയം ഞാൻ ഫ്ലെയിം ഓണാക്കിയിട്ടില്ല. ഇനി ഞാനിത് ഓണാക്കി വെച്ച് ഒരു 5 മിനിറ്റ് ഇതൊന്ന് നന്നായി ചൂടാവണം. ചൂടായ ഉടനെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യണം. പിന്നെ ഞാനിതിവിടെ അടച്ച് വെക്കുകയാണ്, ഒന്ന് ചൂടാവട്ടെ. ചൂടായി അല്ലെങ്കിൽ ഇത് ഒത്തിരി അങ്ങ് വെന്ത് പോകാൻ പാടില്ല. അതുകൊണ്ട് ഒന്നത് അതിൻ്റെ ഓൾറെഡി ചോറെല്ലാം നല്ല ചൂടാകും, കാരണം പെട്ടെന്ന് ഇത് ചൂടാവും. ചൂടായി കഴിഞ്ഞാൽ പെട്ടെന്ന് നന്നായൊന്ന് ചൂടാവുമ്പോൾ നമുക്ക് ഇതിൽ നിന്ന് മാറ്റി കുറച്ച് നേരം ഒരു 5 മിനിറ്റ് മാറ്റി വെക്കുക. അപ്പോൾ ഇത് എല്ലാ ഇതിലുള്ള മസാലയുടെ അംശം എല്ലാം ചോറിലോട്ട് ഒന്ന് പിടിക്കും. അതിന് വേണ്ടിയാണ് ഇതിവിടെ 5 മിനിറ്റായി ഞാൻ ചൂടായി. 5 മിനിറ്റ് എന്നുള്ള സമയമല്ല, നന്നായി ഇതിൻ്റെ പുറം തൊടുമ്പോൾ തന്നെ കണ്ടോ നല്ല ചൂടാണ്. ഇപ്പം ഞാനിത് ഓഫാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒരു 5 മിനിറ്റ്സ് കഴിഞ്ഞിട്ട് നമുക്കിത് തുറക്കാം. തുറന്നിട്ട് ഞാൻ പിന്നീട് കാണിച്ചു തരാം നിങ്ങൾക്ക്. അപ്പം നമ്മുടെ ഫിഷ് ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട് കണ്ടോ. നല്ല ടേസ്റ്റിയാണ്. ഞാൻ പിന്നെയും നിങ്ങളോട് പറയുകയാണ്, നല്ല ചിലവ് കുറഞ്ഞ രീതിയിൽ നമുക്ക് സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഫിഷ് ബിരിയാണി നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. നെയ് മീനൊന്നും കൂടാണ്ട് തന്നെ നമുക്ക് ഈ മീനിൻ്റെ വില നോക്കിക്കഴിഞ്ഞാൽ വളരെ കുറച്ച് വിലയാവത്തുള്ളൂ. പക്ഷേ എന്നാൽ നമ്മൾ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ നല്ല ബിരിയാണിയുടെ ടേസ്റ്റും ഉണ്ട്, ഫിഷിനെല്ലാം നല്ല ടേസ്റ്റും ആണ്. നിങ്ങൾ ഇവിടെ നമ്മുടെ പ്രവാസികളുടെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും നമുക്കിപ്പം കൂടിയ മീൻ മേടിക്കാൻ കാശില്ല എന്ന് വിചാരിച്ച് വിഷമിച്ച് ബിരിയാണി ഉണ്ടാക്കാൻ വിഷമിച്ചിരിക്കേണ്ട. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ട് നമുക്ക് സൂപ്പർ ബിരിയാണി ഫിഷ് ബിരിയാണി ഇവിടെ തയ്യാറായി കഴിഞ്ഞു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണം. താങ്ക് യു ഫോർ വാച്ചിങ്.